ഹായ് എല്ലാവർക്കും എം കെ കോഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഓപ്ഷൻ സ്ട്രാറ്റജി ബിൽഡർ ക്രിയേറ്റ് ചെയ്യുക എന്നാണ്. ആദ്യമായി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന സ്ട്രാറ്റജി ബിൽഡർ. ആദ്യം നിഫ്റ്റി 50 ക്ലിക്ക് ചെയ്യാം. സോ അതിലെ സ്ട്രൈക്സ് അത്രയും ഡിസ്പ്ലേ ആവുന്നു. നിഫ്റ്റി ബാങ്കിലെ സ്ട്രൈക്സ് ഡിസ്പ്ലേ ആവുന്നു. നിഫ്റ്റി സ്പോട്ട് 16411. നമുക്കിനി സ്ട്രാറ്റജി ആഡ് ചെയ്യാം. ഫസ്റ്റ് 16400 CE ബൈ 50 ക്വാണ്ടിറ്റീസ് ആഡ് ചെയ്യാം. 195 ആണ് പ്രീമിയം. ബ്രേക്ക് ഈവൻ 16596. മാക്സിമം ലോസ് -9765. പ്രോഫിറ്റ് അൺലിമിറ്റഡ്. ഇനി ഓരോ പോയിൻറ്റിലും ഇതിൻ്റെ പ്രോഫിറ്റ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് പ്രോഫിറ്റ് കാണാൻ പറ്റും. ഓരോ പോയിൻറ്റിലെയും പ്രോഫിറ്റ്. ഇനി നമുക്ക് ഒരു ഓപ്ഷൻ കൂടെ ആഡ് ചെയ്യാം. 16300 CE സെല്ല് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ ബ്രേക്ക് ഈവൻ 16350 ആണ്. മാക്സിമം ലോസ് 2500. പ്രോഫിറ്റ് ആൾസോ 2500. പി എൻ എൽ ഇത് നമുക്ക് PNL കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഓർഡർ എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നത് നോക്കാം. ഈ ഇൻട്രാഡേ ക്ലിക്ക് ചെയ്താൽ പൊസിഷൻ സെയിം ഡേ സ്ക്വയർ ഓഫ് ആവുന്നതാണ്. മാർജിൻ ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഓവർനൈറ്റ് പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ മാർക്കറ്റ് ആൻഡ് ലിമിറ്റ് ഓർഡർ ഇവിടെ എന്ത് പ്രൈസാണോ നമ്മൾ കൊടുക്കുന്നത് ആ പ്രൈസിലാവും ഓർഡർ എക്സിക്യൂട്ട് ആവുക. പ്ലേസ് ഓർഡർ കൊടുക്കുമ്പോൾ ഓർഡർ എക്സിക്യൂട്ട് ആവും. ഓക്കെ, ഇന്ന് മാർക്കറ്റ് ഓപ്പൺ അല്ല, സോ ഓർഡർ റിജക്റ്റഡ് ആണ്. ഈ എക്സിറ്റ് ഓർഡർ കൊടുക്കുമ്പോൾ എക്സിറ്റ് ആവുന്നതാണ് ഓർഡർ. ഓക്കെ, ഈ ഡെമോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു പ്രോഗ്രാം ചെയ്യാനായി നമുക്ക് മെയിനായി 3 കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യത്തേത് ഫയേഴ്സിൽ ഒരു അക്കൗണ്ട്. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് താഴെ ഞാൻ ലിങ്ക് തന്നിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അടുത്തതായി പൈത്തോൺ ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ പ്രോഗ്രാം എഡിറ്റ് ചെയ്യാനായി ഒരു Notepad++. അവസാനമായി ആപ്പ് ക്രിയേഷൻ. ഈ 3 സ്റ്റെപ്പും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സെപ്പറേറ്റ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ തന്നിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ട ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു സ്ട്രാറ്റജി ബിൽഡറിന് ആവശ്യമായ കോഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ തന്നിട്ടുണ്ട്. ആദ്യമായി ആ ലിങ്കിൽ പോകുക. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് ആ കോഡിനെ കോപ്പി ചെയ്യുക. ഈ കോഡിനെ നോട്ട് പാഡ് ഓപ്പൺ ചെയ്ത് അതിലേക്ക് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം സേവ് എസ് കൊടുത്ത് .py ഫോർമാറ്റിൽ സേവ് ചെയ്യുക. അടുത്തതായി ഫയേഴ്സിൻ്റെ ഡോക്യുമെൻറ്റേഷൻ പേജിൽ പോവുക. അവിടെ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ സ്റ്റെപ്പിൽ ക്രിയേറ്റ് ചെയ്ത ആപ്പിൻ്റെ ID കോപ്പി ചെയ്യുക. അതിനുശേഷം ഇതിനെ നമ്മുടെ പ്രോഗ്രാമിലെ ആപ്പ് ID
എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ റീപ്ലേസ് ചെയ്യുക. എന്നിട്ട് സീക്രട്ട് ഐ ഡി കോപ്പി ചെയ്ത് സീക്രട്ട് കീ ഫീൽഡിൽ പേസ്റ്റ് ചെയ്യുക. അടുത്തതായി നമ്മുടെ പ്രോഗ്രാം സേവ് ചെയ്തിട്ടുള്ള ഫോൾഡർ ലിങ്ക് കോപ്പി ചെയ്യുക. അതിനെ ലോഗ് ഫീൽഡിലേക്ക് പേസ്റ്റ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രോഗ്രാം സേവ് ചെയ്തിട്ടുള്ള ഫോൾഡറിൽ പോവുക. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഒരു നോട്ട് പാഡ് ക്രിയേറ്റ് ചെയ്യുക. അതിന് ഓപ്ഷൻ എന്ന് സേവ് ചെയ്യുക. അതിലേക്ക് നിഫ്റ്റിയിലെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സ്ട്രൈക്ക് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുക. ഇതിൽ നാം ഏത് എക്സ്പയറിയുടെ സ്ട്രൈക്കാണ് കൊടുക്കുന്നത് ആ എക്സ്പയറിയുടെ സ്ട്രാറ്റജി മാത്രമേ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്കിനി ഇത് എങ്ങനെ റൺ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിലേക്ക് പൈത്തോൺ അടിച്ച ശേഷം നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ഫോൾഡറിൻ്റെ ലൊക്കേഷൻ \ ഫയൽ നെയിം .py. ഓക്കെ, ഇനി ഓതറൈസേഷൻ കോഡ് ലഭിക്കാനുള്ള ലിങ്കിനെ കോപ്പി ചെയ്ത് ബ്രൗസറിൽ പേസ്റ്റ് ചെയ്യുക. ഓതറൈസേഷൻ കോഡ് കോപ്പി ചെയ്യുക, സെഷൻ ക്ലിക്ക് ചെയ്യുക, ആ ഒരു ഫീൽഡിലേക്ക് ആ ഡീറ്റെയിൽസ് ആ ഓതറൈസേഷൻ കോഡ് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്രോഗ്രാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി എഡിറ്റ് ചെയ്യാനുണ്ട്. അത് നമ്മുടെ ഓപ്ഷൻ സേവ് ചെയ്തിട്ടുള്ള ലിങ്കിനെ കോപ്പി ചെയ്ത് ഈ ഒരു ഫീൽഡിലേക്ക് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ എങ്ങനെ ഒരു സ്റ്റോക്ക് സ്കാനർ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.